നമ്മളെ RC കാർ നമ്മൾ ഓഫ് റോഡിങ്ങിലൂടെ പോകാൻ പോവാണ്. ₹5000 നമ്മൾ വാങ്ങിയ 4x4 RC കാർ 4x4 കാറ് നമ്മൾ ഈ ഒരു നല്ല ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ഇട്ട് ഉറപ്പായിട്ടും വണ്ടി ഒഴുകിപ്പോകും guys. ഈ ഒരു വെള്ളത്തിൽ എന്റെ ഇക്കാക്ക് ₹5000 വണ്ടി വാങ്ങിയിട്ട് അത് നേരെ വെള്ളത്തിലിട്ട് ഒഴുക്കിപ്പിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിഷമമുണ്ട് കേട്ടോ ഇത്രയും നല്ലൊരു വണ്ടി വാങ്ങിയിട്ട്. നല്ല വിഷമമുണ്ട് കേട്ടോ ഇത്രയും നല്ലൊരു വണ്ടി വാങ്ങിയിട്ട്. ഒഴിക്കുന്ന നോക്കണം. നമ്മളതിന് റിമോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ല കാറൊക്കെ അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. വണ്ടി പോണ ബൈ ഗായ്സ്, ബൈ കാർ, ബൈ. നല്ല വിഷമമുണ്ട് കേട്ടോ അത്രയും നല്ല ₹5000 വണ്ടി പോയതിന്. ഹായ് ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചമാരെ, നമ്മളിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് 4x4 ആയിട്ടുള്ള ഒരു RC കാർ അൺബോക്സിങ് ചെയ്യേണ്ട ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. കുറെ നാളെ അൺബോക്സിങ്ങിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി 4x4 ആയിട്ടുള്ള ഒരു കാർ അൺബോക്സ് ചെയ്യേണ്ട വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ 4 രീതിയിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒന്ന് ചളിയിലൂടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ പാറമേല് അതിലൂടെയുണ്ട്, പിന്നെ നമ്മൾ സാധാ റോഡില്ല അതിലൂടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ ഇത് ഡ്രിഫ്റ്റും കൂടി ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാം സക്സസ് ആകുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഇതൊന്ന് അൺബോക്സിങ് കൂടി ചെയ്ത് നോക്കാം കേട്ടോ. ഇതുവരെ നമ്മൾക്ക് ഇത് അൺബോക്സിങ് കേട്ടോ. പിന്നെ പറയാനാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയാം. നല്ല സസ്പെൻഷൻ ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്യാൻ ചെറിയൊരു പണിയുണ്ട്. കാരണം ഇത് കുറെ കുടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ റിമോട്ടർ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ച അടിപൊളി പുതിയ റിമോട്ടറാണ്, അതായത് പുതിയ മോഡൽ റിമോട്ടർ. നമുക്കിത് അൺബോക്സിങ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ നമ്മളെ ബാറ്ററിയും റിമോട്ടറൊക്കെ പുറത്ത് ഇറക്കി കേട്ടോ. ഇനി നമ്മൾക്ക് ഇത് പുറത്ത് ഇറക്കാൻ ചെറിയൊരു പണിയുണ്ട്. കാരണം ഇത് അടിയിൽ കുടുക്കുണ്ട് കേട്ടോ. ഈ ഒരു കുടുക്ക് നമ്മൾ പൊട്ടിക്കണം, എന്നിട്ട് നമുക്ക് ഇതിനെ പുറത്തിറക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ്. അച്ഛന്മാരെ, നമ്മളെ പുതിയ മോഡൽ റിമോട്ടറിൽ നമുക്ക് ബാറ്ററിയും കൂടി ഇടണ്ട കേട്ടോ. ഇത് മച്ചമാരെ, നമ്മളിത് റിമോട്ടർ നമ്മളെ കൈമേൽ ഇപ്പം എത്തിയിട്ടുണ്ട്. നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ബട്ടൺ നമുക്ക് ഓണിലേക്ക് ആക്കി വെക്കാം. ഓക്കെ, വിളിച്ചു വന്നാൽ ലൈറ്റ് എത്തുന്നില്ലേ? ഓക്കെ, എനിക്ക് ഈ ഒരു സംഭവം, അതായത് നമ്മളിപ്പോൾ സാധാരണ ഒരു ഗണ്ണൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാൻ സംഭവമില്ല. ഈ ഒരു സംഭവം ഞെക്കി കഴിഞ്ഞാലാണ് നമ്മൾ വണ്ടി മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മൾ വണ്ടിയും കൂടി ഒന്ന് ആ കാർബോർഡിൽ നിന്നൊന്ന് അൺബോക്സിങ് ചെയ്ത് നമ്മൾ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു കാർബോർഡ് നമ്മളെ ഈ ഒരു നമ്മളെ വണ്ടി, അതായത് 4x4 നമ്മളെ വണ്ടി നമ്മൾ അൺബോക്സിങ് ചെയ്ത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇത് ഏകദേശം കണെന്ന് പറയാനാണെങ്കിൽ ഏകദേശം 400-500 ഗ്രാമോളം ഉണ്ട്. നമുക്കിതിൻ്റെ സ്പ്രിങ്, അതായത് ഷോക്ക് നോക്കി നിങ്ങൾ, അടിപൊളി ഷോക്കാണ് കേട്ടോ. അതായത് സ്പ്രിങ് ഒക്കെ കാണിച്ചാൽ നല്ല സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഓഫ് റോഡിങ്ങിനൊക്കെ ഒരു അടിപൊളി വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കാം. അതിന് മുന്നേ നമുക്കിതിന് ബാറ്ററി ഉണ്ടാകും കേട്ടോ. ബാറ്ററി പിടിക്കാം. ഇതിൻ്റെ ബാറ്ററി ഈ ഒരു രീതിയിലുള്ള ബാറ്ററിയാണ് കേട്ടോ. നമുക്കിവിടെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിത് ബാറ്ററിക്ക് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. നമുക്ക് ബാറ്ററി ഇതിലേക്ക് ഇടാം. ബാറ്ററി ഇതിലേക്ക് ഇട്ട് നമുക്ക് ഈ ഒരു ടോപ്പ് എടുത്ത് ഇതിന് ക്ലിക്ക് ചെയ്ത് കൊടുക്കട്ടെ. നമുക്കിവിടെ ഒരു സ്ക്രൂ ചെയ്യാനുണ്ട്. ആ ഒരു സ്ക്രൂ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വണ്ടിനെ വർക്ക് ചെയ്യിപ്പിച്ച് വെക്കാം. അങ്ങനെ നമ്മളെ വണ്ടി കാർബോർഡിൽ നിന്ന് പുറത്തിറക്കി ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വർക്കും കൂടി ചെയ്യിപ്പിച്ച് ഇതിൻ്റെ, അതായത് ഇതിന് എത്ര പവറും കാര്യങ്ങളുണ്ട് നോക്കുന്നത്. എൻ്റെ ഇക്കാൻ്റെ ഗെയിമിലാണ് ഇതിൻ്റെ റിമോട്ടറും കാര്യങ്ങൾ. അത് അത്യാവശ്യം നല്ലൊരു പവറിൽ പോകുന്നുണ്ട്. അത്യാവശ്യം ഏകദേശം 400 ഗ്രാമോളുണ്ട് കേട്ടോ. ഒരു 4x4 നല്ല കാറാണ് തോന്നുന്നുണ്ട്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ചളിയിൽ വിട്ടിട്ട് ഒന്ന് ടെസ്റ്റും കൂടി ചെയ്ത് നോക്കാം. അതെ, നമ്മൾ RC കാർ നമ്മളിപ്പോൾ കൈമേലുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ നോക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടത്. ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ ചളിയിൽ ഇറക്കുന്നില്ല. ഒരു ചെറിയ ചളിയിൽ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. RC
RC കാർ നമ്മൾ ചെറുങ്ങനെ ജസ്റ്റ് വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇത് റൈറ്റും ഇത് ലെഫ്റ്റും ആണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മെല്ലെ ഇങ്ങോട്ട് സ്പീഡിൽ വന്നോ, ഇത് മാറിക്കോ, ഇങ്ങോട്ടാക്ക്. നമ്മൾ RC കാർ ഇതേ പോകുന്ന അണ്ടിക്കാക്കാണ് കേട്ടോ. ഇതിന്റെ ഡ്രൈവർ നമ്മൾ RC കാർ നമ്മൾ ചളിയിലോട്ട് ഇതേ അടിച്ച് കയറ്റാൻ വേണ്ടി പോകണം കേട്ടോ. ഇതെങ്ങനെ കേഴും കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നോക്കാം. ഇങ്ങനെ തെരഞ്ഞെറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇതേ കാണാതെ ചളിയിലോട്ട് ഇതേ ഇങ്ങനെ തെരഞ്ഞ് കളിക്കുന്നു. കേറുന്ന് പ്രതീക്ഷിക്കുന്നല്ലേ, കേരള എവിടെ പോവാൻ? നമ്മളത് ഇപ്പൊ നമ്മളെ RC കാർ ഇപ്പൊ ഉള്ളത് ഒരു ചളിക്കൊണ്ടിലാണ്. ചളിയുന്നത് ഇങ്ങനെ കളിക്കുന്ന കളിയൊക്കെ കറക്കില്ലേ. ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ, ഇത് കല്ലിട്ട് കയറുന്നറിയില്ല. അതേ ഇതെന്തായാലും ആവുന്നില്ല. ഇവിടെ നല്ല കാടുണ്ട് കേട്ടോ, നല്ല കാടും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ RC കാർ വിടില്ല. ഇതേ തെരഞ്ഞ് കളിക്കുന്നുണ്ട് സാധനം, അടിപൊളി. എന്തായാലും ഇത് കേറാത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നല്ല കാടാണ് കേട്ടോ. പിന്നെ നല്ല കുണ്ട്, ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ നല്ല കുണ്ടും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു വലിയൊരു കല്ലുമുണ്ട്. ഒരു കല്ലിലൂട്ടെ ജസ്റ്റ് ഒന്ന് ഇത് മാറ്റുക, എനിക്ക് കയറുമെന്ന് അറിയില്ല. ജസ്റ്റ് നോക്കിക്കോ കേട്ടോ. ഓക്കെ. ഈ ഒരു കാടാണ് ഇതിന് പ്രശ്നമായിട്ട് വരുന്നത്. ഇവിടെ ഫുള്ളും ചളിയാണ് കേട്ടോ. ഇതിലൂടെ നമ്മൾ RC കാർ, അയ്യോ ക്യാമറ കടിച്ച്, അയ്യോ ാണ് നമ്മൾ RC കാർ പോകുന്നത്. നോക്കോ, നമ്മളെ മരം ഇതിനെ തടഞ്ഞ് ചളിയിലോട്ട് RC കാർ. ഈ ഒരു പുല്ലുമല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. ഈ ഒരു പുല്ലും കയറ്റിട്ടുള്ള RC കാർ വറക്കും. ഇവിടെ വലിയൊരു കുണ്ട്, ഈ ഒരു കുണ്ടിൽ പോയിട്ട് പോയ കേട്ടോ. ജസ്റ്റ് ഓക്കെ. ഈ ഒരു ചെറിയൊരു പാലാണ് കേട്ടോ, അതായത് ഇതിനൊക്കെ പോകാൻ പറ്റിയൊരു പാലാണ്. ചളി ഇവിടെ പോവോ, ഇതിലിട്ട് നോക്കണോ, പോവോ? വെള്ളത്തിലിട്ടാ പ്രശ്നം തോന്നുന്നുണ്ട്. നമുക്ക് ഈ വണ്ടീനെ എടുത്ത് നേരെ അപ്പുറം പോകട്ടോ. മച്ചാമാരെ, നമ്മൾ ഇപ്പം ചെയ്ത പോലത്തെ ചളിയിലിട്ടല്ല നമ്മളിതിന് കയറ്റാൻ പോകുന്നത്. അതായത് ഇതിന് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടും കുറച്ചൊരു ഇതിലാണ് നമ്മൾ ഇതിനെ കയറ്റാൻ വേണ്ടി പോകുന്നത് കേട്ടോ. Down.
അടിച്ചു പോയി ഗൈസ്, നമ്മുടെ വണ്ടി അടിച്ചു പോയി. അതായത് എൻ്റെ ഇക്കാക്ക വെള്ളത്തിലിട്ടായിരുന്നില്ലേ, അപ്പത്തേക്ക് അടിച്ചു പോയി. പിന്നെ നമ്മൾ വിചാരിച്ച് ചാർജ് ഇല്ലായിട്ടാണ്. ഇപ്പോൾ ചാർജ് ചെയ്ത് നമുക്കൊന്ന് ഈ ബാറ്ററിൻ്റെ ഉള്ളിൽ, അതായത് ഇതിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയോണ്ടായിരിക്കും ഇത് പ്രശ്നം. മതി റിമോട്ടറിന് ഒരു പ്രശ്നമില്ല കേട്ടോ, റിമോട്ടർ വർക്കാവുന്നുണ്ട്, ഇത് വർക്കാവുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഞാൻ പല പറഞ്ഞാണല്ലോ. ആ ഫസ്റ്റത്തെ ഇൻട്രോയിൽ പറഞ്ഞത് 5000 റുപ്യാണ്. 5000 റുപ്യ എന്നല്ല, 1800 റുപ്യാണ്. വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല സാധനം തന്നെയാണ്. പക്ഷേ നിങ്ങൾ കാണാമല്ലോ, ഓഫ് റോഡ് ചളിന്നൊക്കെ അടിപൊളിയായിട്ട് പോയിന്. പക്ഷേ എൻ്റെ ഇക്കാക്ക എടുത്ത് വെള്ളം അത്ര ഓനക്കെട്ട ഹൈറ്റിൽ നിന്ന് വെള്ളത്തിലിട്ടതിന് എല്ലാവർക്കും അറിയാലോ. വെള്ളത്തിലിട്ടിന് ആ വെള്ളത്തിൽ വീഴുന്ന പ്രഷറിൽ മോട്ടറിലല്ലെങ്കിൽ മോട്ടറിന് എന്താ പറ്റിയെന്ന് അറിയില്ല. ഇത് ലൈറ്റ് പോലും കത്തുന്നില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കറണ്ട് കയറുന്നില്ല എന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ ഇത് നല്ല സംഭവം, അടിപൊളി സംഭവമാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കമൻറ്റിൽ ഫസ്റ്റ് പിന്നായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതിലേക്ക്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ 6x6 വാങ്ങുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ വലുത് വാങ്ങുന്നുണ്ട്. ഇതിപ്പോൾ 4x4 ആണല്ലോ. അപ്പോൾ 6x6 6 ടയർ ഒരുമിച്ച് കറങ്ങുന്നില്ല. അത് നമ്മൾ വെള്ളത്തിലൊന്നും ഇടില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒരു പാടാണ്, അതായത് വെള്ളത്തിലിട്ടിട്ട് ഇതിനൊരു കംപ്ലയിൻറ്റ് വന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് നല്ല വീഡിയോ ലഭിക്കാനായി സിനാപ്ലസ് യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വീടിൻ്റെ അടിയിൽ കാണുന്ന ചുവന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ പ്രതീക്ഷയിൽ ക്യാമറ ചെക്കാക്കിയാണ്. അപ്പം ഇറ്റ്സ് മീ അജാസ് സൈനിങ് ഔട്ട്.